ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ പാചകം ചെയ്യാൻ പോകുന്നത് നാടൻ ചിക്കൻ കറിയാണ്. ഇതിനാവശ്യമായി വേണ്ടത് ഉള്ളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, ഇനിയും സാധനങ്ങളുണ്ട്. ആദ്യമായി ചിക്കൻ കറിക്ക് ആവശ്യമായ ഒരു പാത്രം എടുക്കുക. അത് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, പശ്നയില എന്നിവ ഇടേണ്ടതാണ്. അതൊന്ന് ചൂടാക്കുക. ഗ്രാമ്പു, കറുകപ്പട്ട, പശ്നയില ശകലം മാത്രം ഇട്ടാൽ മതി. അത് ഒന്ന് മൂത്ത് കഴിഞ്ഞ ഉടനെ തേങ്ങാക്കൊത്തിടേണ്ടതാണ്. തേങ്ങാക്കൊത്തിട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ലേശം ഉപ്പും ഇട്ട് ഇളക്കേണ്ടതാണ്. ഇനിയിവിടെ പാചകം ചെയ്യുന്നത് ഒരു വെറൈറ്റി ഡിഷാണ്. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. നാടൻ കോഴിയാണ് എടുത്തേക്കുന്നത്. നിങ്ങളെ വീട്ടിൽ വെച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻ്റായിട്ട് മെസ്സേജ് അയക്കുക. ഓക്കെ, ഇതിലേക്ക് സവോള ഇട്ട് വഴറ്റുക. സവോള വഴറ്റി വരുമ്പോഴേക്കും ചിക്കൻ കറിക്ക് ആവശ്യമായ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കുക. ഒരു 5-10 മിനിറ്റ് മഞ്ഞൾപ്പൊടി വെള്ളത്തിട്ട് വെക്കുന്നത് നന്നായിരിക്കും. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. 1 ടീസ്പൂൺ ഉപ്പിടുക. ഉപ്പ് പാകത്തിന് മാത്രമേ ഇടാൻ പാടുള്ളൂ. ഇഞ്ചി, വെളുത്തുള്ളി നേരത്തെ ചതച്ച് വെക്കേണ്ടതാണ്. അതിൽ നിന്നും ശകലം എടുത്ത് ഇതിലേക്ക് ഇടുക. ഗരം മസാല 1 ടീസ്പൂൺ ഇടുക. കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇടുക. അതിനുശേഷം ലേശം കറിവേപ്പില ഇടുക. നന്നായി ഇളക്കുക. അതിനുശേഷം കുക്കറിലാക്കിയിട്ട് ഒരു മീഡിയം തീയിൽ അടുപ്പത്ത് വെച്ച് വേവിക്കുക. 4 വിസിലടിക്കും വരെ വെയിറ്റ് ചെയ്യുക. വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റുക. അടിക്കു പിടിക്കാതിരിക്കാൻ നോക്കേണ്ടതാണ്. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ലേശം ഉപ്പിടുക. ലേശം കറിവേപ്പിലിടുക. വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച് വച്ചിരിക്കുന്നത് ചേർത്ത് നന്നായി ഇളക്കുക. 5-6 പച്ചമുളക് കീറി ഇടേണ്ടതാണ്. എന്നിട്ട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടേണ്ടതാണ്. മല്ലിയില ഉണ്ടെങ്കിൽ ലേശം അതും ഇടുക. സവോള നന്നായി വറ്റിക്കൊണ്ടിരിക്കേണ്ടതാണ്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ചേർക്കുക. എന്നിട്ട് ഇളക്കാൻ പാടില്ല. അതിലേക്ക് 2 തക്കാളി നൈസായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതിന് മുകളിലായിട്ടിടുക. 1-5 മിനിറ്റ് അത് അടച്ചു വെക്കേണ്ടതാണ്. 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, 1 നുള്ള് ഏലക്കപ്പൊടി, 1 നുള്ള് കായം, 1 നുള്ള് ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. അധികം ഒന്നും ചേർക്കല്ല. ഗരം മസാലപ്പൊടി 1/2 ടീസ്പൂൺ, ഏലക്കപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല. ബാക്കി എല്ലാം 1 നുള്ള ഇടാവും. നന്നായി ഇളക്കിയതിന് ശേഷം 1-5 മിനിറ്റ് അടച്ചു വെക്കേണ്ടതാണ്. ഈ ഗ്രേവിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ വെള്ളം ആദ്യം ഒഴിക്കുക. അതിനുശേഷം കഷ്ണങ്ങളിടുക. ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അത് 1/2 മണിക്കൂർ അടച്ചു വെക്കേണ്ടതാണ്. 1/2 മണിക്കൂറെന്നില്ല, അത് ചാറ് ഒന്ന് വറ്റി കഷ്ണം ഒന്ന് വേവുന്നിടം വരെ അടച്ചു വെക്കേണ്ടതാണ്. സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.